മച്ചന്മാരെ വെൽക്കം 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 ബാക്ക് ടു മൈ ചാനൽ ക്രേസി ഡ്രോപ്സ്. മച്ചന്മാരെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു പുഴ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് മീനൊക്കെ പിടിക്കാൻ പറ്റുമെന്ന് പോയി ശ്രമിക്കട്ടെ. നടക്കുമെന്നറിയില്ല, പോയി ട്രൈ ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ കാണല്ലേ. ചൂണ്ടട്ട് ഇപ്പോൾ സമയം ഏകദേശം 6 മണിയായി. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.